മറ്റക്കര ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഓൺലൈൻ പ്രക്ഷേപണം ശിശുദിനത്തിൽ ശ്രദ്ധയാകർഷിക്കുകയാണ്. ഓൺലൈൻ പഠന ക്ലാസുകൾ തുടങ്ങുന്നതിന് മുൻപാണ് ഓരോ ദിവസവും പ്രധാന വാർത്തകളും സ്കൂൾ വാർത്തകളും അടങ്ങുന്ന വാർത്താ അവതരണം നടക്കുന്നത്. വിദ്യാർത്ഥികൾ തന്നെയാണ് വാർത്തകൾ തയ്യാറാക്കി അവതരിപ്പിക്കുന്നത്. മറ്റക്കര ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥികളുടെ 100 ദിവസം പിന്നിട്ട വാർത്താ സംപ്രേഷണം ശ്രദ്ധേയമാവുകയാണ്. ഓരോ ദിവസത്തെയും പ്രധാന സംഭവ വികാസങ്ങളും സ്കൂൾ വാർത്തകളുമാണ് ഓൺലൈൻ വാർത്താ പ്രക്ഷേപണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോവിഡ് കാലത്ത് സ്കൂളുകളിൽ എത്താൻ കഴിയാതെ വീടുകളിലിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ ഓരോ ദിവസവും അറിയാൻ കഴിയുന്നു എന്ന പ്രത്യേകതയും വാർത്താ പ്രക്ഷേപണത്തിനുണ്ട്. അധ്യാപകരുടെ മേൽനോട്ടത്തിൽ കുട്ടികൾ വാർത്തകൾ ശേഖരിച്ച് അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ വർഷം ഓൺലൈൻ ക്ലാസുകൾ മാത്രമായി മാറിയപ്പോഴാണ് അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് വാർത്താ അവതരണം നടപ്പാക്കിയത്. സ്കൂളിലെ സോഷ്യൽ സയൻസ് ക്ലബ്ബാണ് വാർത്താ സംപ്രേഷണത്തിന് പദ്ധതി തയ്യാറാക്കിയത്. സ്കൂളുമായി ബന്ധപ്പെട്ട വാർത്തകൾ അറിയാനും വാർത്താ മാധ്യമ പ്രവർത്തന രംഗത്തെക്കുറിച്ച് മനസ്സിലാക്കാനും വാർത്താ അവതരണത്തിലൂടെ കഴിയുന്നതായി സ്കൂൾ ലീഡർ ആതിര അനിൽകുമാർ പറഞ്ഞു. 5 മുതൽ 10 വരെ ക്ലാസുകളിലെ ഏതാനും കുട്ടികൾ ഒരു ടീമായി നിന്നാണ് ഞങ്ങൾ ഈ വാർത്താ വായന സംരക്ഷണം വിജയകരമായി നടത്തുന്നത്. എല്ലാ വിദ്യാർത്ഥികളും രാവിലെ 9 മണിയോടെ ആരംഭിക്കുന്ന വാർത്താ പ്രക്ഷേപണം കേൾക്കാൻ കാത്തിരിക്കുകയാണ്. എല്ലാവരുടെയും സഹകരണം ലഭിക്കുന്നതുകൊണ്ട് മികച്ച രീതിയിൽ വാർത്താ അവതരണം നടത്താൻ കഴിയുന്നതായി അവതാരകരിലൊരാളായ കിരൺ എസ് കുമാർ അടക്കമുള്ളവർ പറയുന്നു. ജൂൺ മാസത്തിൽ ഞങ്ങളുടെ ഓൺലൈൻ ക്ലാസ് തുടങ്ങിയ സമയം തൊട്ട് തന്നെ ഞങ്ങൾ വാർത്താ വായന തുടങ്ങിയിരുന്നു. സോഷ്യൽ സയൻസ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഞങ്ങൾ വാർത്ത തുടങ്ങിയത്. വാർത്തകൾ കളക്ട് ചെയ്യാനും വായിക്കാനും വേണ്ടി ഒരു കുട്ടികളുടെ ടീം തന്നെയുണ്ട്. ഓരോ വിദ്യാർത്ഥികളും ഷെഡ്യൂളായിട്ട് ഓരോ ദിവസം മാറി മാറിയാണ് വാർത്തകൾ വായിക്കാറ്. വാർത്താശേഖരണത്തിനും അവതരണത്തിനുമായി വിദ്യാർത്ഥികളുടെ പ്രത്യേക ടീമാണ് പ്രവർത്തിക്കുന്നത്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ഹെഡ്മാസ്റ്റർ ഹരികൃഷ്ണൻ്റെ നേതൃത്വത്തിലാണ് സ്കൂളിലെ വിവിധ ക്ലബ്ബുകളും വാർത്താ സംപ്രേഷണവും കാര്യക്ഷമമായി മുന്നോട്ടു പോകുന്നത്. സ്കൂൾ തുറന്നില്ലെങ്കിലും മറ്റക്കര ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ജൂൺ മാസം മുതൽ സജീവമാണ്. പഠനത്തിനും കലാകായിക രംഗത്തും മികവ് കാട്ടുന്ന കുട്ടികളെ വിക്ടേഴ്സ് ചാനലിനൊപ്പം സഹായിക്കുകയാണ് അധ്യാപകർ ചെയ്യുന്നത്. രാവിലെ 7:30 മുതൽ യോഗ ക്ലാസ്സിനെ തുടർന്ന് വാർത്താ വായനയിലൂടെ ആരംഭിക്കുന്ന സ്കൂൾ പ്രവർത്തനങ്ങൾ ഓൺലൈനിലൂടെ അധ്യാപകർ മോണിറ്റർ ചെയ്യുന്നു. ജി കെ ക്ലബ്ബ് മുതൽ ഫോറസ്റ്റ് ക്ലബ്ബ് വരെ സജീവമാക്കിയ സ്കൂളിനെ നയിക്കുന്നത് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ഹരികൃഷ്ണൻ സാറാണ്. സ്കൂൾ മാനേജർ എൻ രഘുനാഥ് സാറും പി ടി എ പ്രസിഡന്റ് എം ആർ പ്രകാശും ഭൂരിപക്ഷം രക്ഷിതാക്കളും ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. മറ്റക്കര എൻ എസ് എസ് കരയോഗത്തിൻ്റെ മാനേജ്മെൻറ്റിലുള്ള സ്കൂളിൽ മാനേജർ എൻ രഘുനാഥൻ നായരും പി ടി എ പ്രസിഡന്റ് എം ആർ പ്രകാശും പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുന്നുണ്ട്. അധ്യാപകരുടെ മേൽനോട്ടത്തിൽ വാർത്താ അവതരണം വിദ്യാർത്ഥികൾ മികച്ച രീതിയിലാണ് നടത്തുന്നതെന്ന് അധ്യാപകനായ വി ഡി പ്രസാദ് പറഞ്ഞു. കഴിഞ്ഞ ജൂൺ മാസം മുതൽ വളരെ സജീവമായി ഈ സംപ്രേഷണ പരിപാടി റെഗുലറായിട്ട് നമ്മുടെ സ്കൂളിൽ നടത്തുന്നുണ്ട്. കുട്ടികൾ വളരെ സജീവമായിട്ട് തന്നെ ഇത് പങ്കെടുക്കുന്നു. 5 മുതൽ 10 വരെയുള്ള കുട്ടികൾ ഒരു ടീമായിട്ട് പ്രവർത്തിച്ച് റൊട്ടേറ്റ് ചെയ്ത് അവർ വാർത്തകൾ വായിക്കുന്നു. ദേശീയവും അന്തർദേശീയവും പ്രാദേശികവുമായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ സ്പോർട്സ് സംബന്ധമായിട്ടുള്ള വാർത്തകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമഗ്ര വാർത്താ സംപ്രേഷണ പരിപാടിയാണ് നമ്മൾ റിലേ ചെയ്യുന്നത്. കോവിഡ് കാലത്ത് ഓൺലൈൻ പഠനത്തിനൊപ്പം കുട്ടികൾക്ക് വ്യത്യസ്തമായ ഒരു മേഖലയിലൂടെ കടന്നുപോകാൻ അവസരമൊരുക്കിയ വാർത്താ സംപ്രേഷണം ഈ ശിശുദിനത്തിൽ ശ്രദ്ധയാകർഷിക്കുകയാണ്. സ്റ്റാർവിഷൻ ന്യൂസ്, കിടങ്ങൂർ.